ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കുഞ്ഞുമാമിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത് വെക്കേഷന്. അപ്പോൾ അവിടെ ഒരു നല്ലൊരു ഫാം ഉണ്ട്. അവിടെ കുറേ ആടുകളുണ്ട്. അതിനെ നമുക്ക് പോയി നോക്കാം. അത് കാണിക്കാനാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഫാമിൻ്റെ ഡോർ തുറക്കാണ്. ഡോർ ഓപ്പൺ. അപ്പോൾ ഫാമിൽ എത്തുന്നതിൻ്റെ മുമ്പ് നമ്മൾ ഇവിടെയൊക്കെ ചെടികളെ കാണുന്നത്, കുറേ പച്ചക്കറി ചെടികളെ ഇവിടെ നമ്മൾ കാണുന്നത്. ഇവിടെ പയറാണ്. ഇതാ നോക്കിക്കോ ഫ്രണ്ട്സ്, പയർ ഇവിടെ വിരഞ്ഞിരിക്കണേ. ഇനി എന്തൊക്കെയോ പച്ചക്കറി ചെടികളൊക്കെ ഇവിടെ ഉണ്ട്. കുറച്ച് കുരുമുളക് ചെടിയൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ താറാവുക്കുള്ള കുളിക്കാനുള്ള കുളം. ഈ കാണുന്നത് ഈ കുറച്ച് മാവുകളാണ്. സമ്മർ ആയതുകൊണ്ട് അതിൽ കുറച്ച് മാവുകളൊക്കെ കണ്ട്. ലാബിൽ കുറച്ച് ചക്കയുണ്ട്. ചൂട് കാരണം വൈദ്യുതിയൊക്കെ ചെടി പാടാറായിട്ടുണ്ട്. ചൂടായതുകൊണ്ട് കുഞ്ഞാമിൻ്റെ ചെടികളൊക്കെ ഉണങ്ങിപ്പോയിക്കണ്. ഇതാ നോക്കൂ, വൈദ്യുരങ്ങ യെല്ലോ കളറായിക്കുണ്ടല്ലോ. പിന്നെ അവിടെ കുറച്ച് മുളക് ചെടികൾ ഞങ്ങൾ കണ്ടു. ഇതാണ് നമ്മുടെ ഫാമിൻ്റെ ഡോറ്. ഷയാൻ കുടിച്ചിട്ട് പേടിയായിട്ടാണ് ഡോറൊക്കെ തുറക്കുന്നത്. ആടുകള് വിശന്ന് കാത്തിരിക്കണ്. ഓ, പ്ലാവിലേക്ക് വേണ്ടി എല്ലാവരും തല്ലൂടല്ലേ. ഈ ബ്ലാക്ക് ആടാണ് തോന്നുന്നത് ലീഡർന്ന്. ഒരു ഷീപ്പിനെ നിങ്ങൾ ഇവിടെ കാണുന്നുണ്ടോ? ആടുകൾക്ക് ഞങ്ങൾ ഉയിനൊക്കെ കൊടുത്തു കേട്ടോ ഫ്രണ്ട്സ്. നിങ്ങളും അങ്ങനെ ചെയ്തുണ്ടോ? അവൻ്റെ നല്ല സോഫ്റ്റ് അവൻ്റെ സ്കിന്ന്. അതാ അവിടെ കറുത്ത പോത്ത് അവിടെ ഉണ്ട്, ബഫലോ. അതിന്റെ ഫുഡിന്റെ വേസ്റ്റ് കഴിക്കുക താറാവുകൾ. കുട്ടി വന്നത് കറക്റ്റായിരുന്നു. നിങ്ങൾ താറാവുകൾ വരി വരിയായി പോണ കണ്ടിട്ടുണ്ടോ? സൂപ്പർ കാർ, നല്ല രസമാണ് അല്ലേ? അത് കാണാൻ തേടി നടക്കണ പോലെ ഉണ്ട് അല്ലേ? ഇപ്പൊ നമ്മൾ ആടുകളുടെ യുദ്ധം കാണാൻ പോണത്. ഓ, എന്ത് ബലത്തിലാണ് ആടവനെ കുത്തണ്. ഒരു ഷീപ്പ് ഇടയില് നിക്കണ്ട്. സ്ലോ മോഷനിലൊന്ന് കണ്ടു നോക്കിക്കേ. ഫ്രണ്ട്സ്, നിങ്ങൾ ആ ആടിന്റെ ചെവി കണ്ടോ? നല്ല വലുതാണ്. ജമിന പിയാരി എന്നാണ് ആൻറ്റി അതിന്റെ പേര് പറഞ്ഞത്. അടുത്ത താരം നമ്മുടെ പൂങ്കോഴി ചേട്ടനാട്ടാ. ഈ പാവിലെ കൊടുത്താ
ഇതാണ് നമ്മുടെ കോഴികളുടെ വീട്. 2 നിലകളാണുള്ള ഈ വീട്ടില്. ബഫലോന്റെ കുട്ടിയാണ് ആ അറ്റത്ത് കാണുന്നത്. പിന്നെ നമ്മളുടെ കുഞ്ഞു പശു ഓട്ടിക്കളിക്കുന്നത് നല്ല വീട്. കോയമ്മ തന്നെ പേടിച്ചു പോയി. ഇതാണ് നമ്മൾ കണ്ട പശുക്കുട്ടീന്റെ അമ്മ പശു. നമ്മളതിനൊക്കെ വൈക്കോല് കൊടുത്തു. ആദ്യമായിട്ടാണ് ഞാൻ കൊടുക്കണത്. നിങ്ങൾ എനിക്കൊക്കെ കൊടുത്തുണ്ടോ? അങ്ങനെ വൈകിട്ട് ആടുകളൊക്കെ അവരുടെ കൂട്ടത്തിൽ പോയി. ഇത് ഞങ്ങൾ റോട്ടിന്ന് കണ്ടതാട്ടോ. ഇത് കുഞ്ഞുമാരുടെ വീട്ടിട്ടല്ലാട്ടോ. തമിഴന്മാര് വളർത്തണ ആടുകളാണ് കേട്ടോ.